നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്റെ ദേഷ്യവും അരിശവും ഒക്കെ പരസ്യമായി പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുമ്പിൽ പോലും സുരേഷ് ഗോപി ദേഷ്യപ്പെടുന്നത് നാം പലതവണ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവത്തിനാണ് വ്യാഴാഴ്ച വൈകിട്ട് ആലപ്പുഴ സാക്ഷിയായത്. ഔദ്യോഗിക വാഹനം കാണാത്തതിനെ തുടർന്ന് മുന്നിൽ കണ്ട ഓട്ടോറിക്ഷയിൽ കയറി പോകുകയായിരുന്നു സുരേഷ് ഗോപി. മണ്ണാർശാല നാഗരാജ ക്ഷേത്രത്തിൽ പുരസ്കാര സമർപ്പണ ചടങ്ങിനെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഈ അമ്പലത്തിൽ ക്ഷേത്രത്തിലെ ചടങ്ങ് കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ദീപക്കാഴ്ചയിലും പങ്കെടുത്ത് മടങ്ങിയ മന്ത്രി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഔദ്യോഗിക വാഹനം കാത്ത് 5 മിനിറ്റിലധികമാണ് റോഡിൽ നിൽക്കേണ്ടി വന്നത്. ഈ സമയം വാഹനവ്യൂഹം പടിഞ്ഞാറേ നടയിൽ കേന്ദ്രമന്ത്രി കാത്തു നിൽക്കുകയായിരുന്നു. സുരേഷ് ഗോപി അവിടെ കിടന്ന് ഓട്ടോയിൽ കയറി പിന്നീട് കുമരകത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടതോടെ ഓട്ടോക്കാരനും പരിങ്ങി. 2 കിലോമീറ്ററോളം പിന്നിട്ട് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപമുള്ള ഹനുമാൻ ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോഴേക്കും വാഹനവ്യൂഹം കുതിച്ചെത്തി. ഗൺമാൻ ഉൾപ്പെടെയുള്ളവർ പിറകെയുള്ള വാഹനത്തിലാണ് എത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ ഓടിയെത്തിയപ്പോൾ കുമരകത്തേക്കുള്ള റൂട്ട് ഓട്ടോ ഡ്രൈവർക്ക് പറഞ്ഞുകൊടുക്കാൻ നീരസത്തോടെ ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് ശാന്തനായി ഔദ്യോഗിക വാഹനത്തിൽ കുമരകത്തേക്ക് പോവുകയായിരുന്നു. ഇന്ന് കോട്ടയത്ത് ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിനാൽ ഇന്നലെ കുമരകത്താണ് സുരേഷ് ഗോപിക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. ആദ്യം പാർക്ക് ചെയ്തിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വാഹനം മാറ്റിയിട്ടതാണ് പിന്നീട് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. സംഭവിച്ചത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന ആരോപണമായി ബിജെപിയും രംഗത്തുണ്ട്. അതേസമയം പരിപാടിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലും വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വാഹനം മാറ്റിയിട്ടതാണ് ആശയക്കുഴപ്പത്തിനിടയാക്കിയതെന്ന വാദവും ഉയരുന്നുണ്ട്. അതേസമയം തന്നെ 5 മിനിറ്റിലധികം തന്റെ ഔദ്യോഗിക വാഹനം അവിടെ കാത്ത് വളരെ നീരസത്തോടുകൂടി സുരേഷ് ഗോപി നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം വാർത്താമാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ വൈറലായിട്ടുണ്ട്. അദ്ദേഹം അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചുറ്റും ആളുകൾ കൂടുകയും അതെല്ലാം തന്നെ മൊബൈൽ ക്യാമറകളിൽ പകർത്താനായിട്ട് ശ്രമിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഓട്ടോയിൽ കയറിയപ്പോഴും ഇതെല്ലാം തന്നെ അവിടെ ചുറ്റും കൂടി നിന്നവർ മൊബൈലിൽ അത് പകർത്തുന്നുണ്ടായിരുന്നു. പിന്നീട് അത് സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ വൈറലായി. ഏതായാലും എന്താണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ ഒരു ഔദ്യോഗിക പരിപാടിക്ക് വന്നതിന് ശേഷം ഓട്ടോയിൽ കയറി പോയത് എന്നുള്ള ആശയക്കുഴപ്പത്തിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാവരും. ഇതിനു മുൻപും പലപ്പോഴും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന തരത്തിലുള്ള പല സംഭവങ്ങൾക്കും ഇടയാക്കിയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ അടുത്ത് പോലും അദ്ദേഹം രൂക്ഷമായി പെരുമാറിയതടക്കം വലിയ രീതിയിൽ തന്നെ പിന്നീട് അത് ഒരു വിവാദത്തിനും ഇടയാക്കിയിരുന്നു. അതിനുശേഷമെല്ലാം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴെല്ലാം തന്നെ ഒരു അകലം പാലിച്ചിട്ടായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്.